ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. പ്രൊമോയിൽ പവർ ടീം ശ്രീധുവിന് പണിഷ്മെന്റ് നൽകുന്നതിനെ കുറിച്ചാണ്. ഇപ്പോൾ ലൈവിലും അതിനെ സംബന്ധിച്ചുള്ള ചില ഹിന്റുകൾ നമുക്ക് കഴിഞ്ഞു പോയിരുന്നു. സംഗതി ഇങ്ങനെയാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പവർ റൂം അനുമതി നൽകുന്നതിന് മുമ്പ് തന്നെ ശ്രീധു മുട്ടയെടുത്തു എന്നും അത് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതിന് ശേഷം ശിക്ഷ ലഭിക്കുമെന്നായപ്പോൾ ആ മുട്ട എല്ലാവർക്കും കുറേച്ചെ കുറേച്ചെ പിച്ചിയെടുത്ത് നെക്സ്റ്റ് ടീമിലും മറ്റും കൊണ്ടുകൊടുത്തു. അപ്പോൾ എല്ലാവരും കഴിച്ചു, അപ്പോൾ എല്ലാവർക്കും പണിഷ്മെന്റ് കിട്ടട്ടെ എന്ന് പറഞ്ഞു എന്നും പറയുന്നു. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ശിക്ഷാ നടപടിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഈ ആഹാരത്തിന്റെ പേരിലൊക്കെ ഈ ശരണിയും ശ്രീരേഖയും ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കി അതൊരു പണിഷ്മെന്റിലേക്ക് എത്തിക്കുന്നത് വളരെ മോശമാണ്. ആ പണിഷ്മെന്റ് എങ്ങനെയെന്ന് പറഞ്ഞാൽ, സന്ധ്യയ്ക്ക് ലൈറ്റുകൾ തെളിയുന്നത് വരെ പവർ റൂമിന് മുന്നിൽ ശ്രീധു നിൽക്കണം. പവർ റൂമിലെ അംഗങ്ങൾ പോകുമ്പോൾ സല്യൂട്ട് ചെയ്യണം. ഈ സമയത്തൊന്നും ശ്രീധുവിന് മറ്റൊരാളോട് സംസാരിക്കാനും അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. ഇതാണ് ശിക്ഷ. പക്ഷേ ഈ സംഗതി ലൈവിൽ എത്തിയിട്ടില്ല. നോക്കാം ലൈവിൽ എന്ത് സംഭവിക്കുന്നു എന്ന്. ഈ ഒരു വിഷയത്തിനെ പലരും എതിർക്കുന്നുണ്ട്. ആൾറെഡി ലാലേട്ടൻ എപ്പിസോഡിൽ പവർ റൂം വീക്കാണ് എന്ന് ആ ആഴ്ചയിലെ ക്യാപ്റ്റനായ ശ്രീധു പറഞ്ഞിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെയാണ് തോന്നുന്നത്. ആരുടെ ഭാഗത്താണ് ന്യായമെന്നറിയാൻ നമുക്ക് ലൈവ് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ഇത്രയും വലിയ ശിക്ഷാ നടപടി, അതും ഈ ആഹാരം കഴിച്ചു പോയതിൻ്റെയും പേരിൽ, അതാണ് അൻസിബയും ചോദിക്കുന്നത്. കഴിച്ചു പോയല്ലോ, അതിപ്പോൾ തുപ്പിക്കളയാൻ പറ്റുമോ? തന്നെയാണ് ഇവിടെ പ്രേക്ഷകർക്കും ചോദിക്കേണ്ടി വരുന്നത് എന്ന് തോന്നുന്നു.